കവിത വള്ളിയൂഞ്ഞാല്. രചന ശ്രീകുമാർ മാവൂർ. നീലം മുക്കിയിട്ട ഒറ്റമുണ്ടുപോലെ കക്കാടംപൊയിലിലെ ആകാശം പാറിക്കളിക്കുന്നു. മലത്തുഞ്ചത്തെ റബ്ബറൈസ്ഡ് റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ലംബോർഗിനി നോക്കി ജോസഫേട്ടൻ ദിനേശ് ബീഡിന്റെ നൂല് മുറുക്കി. നായാടംപൊയിലിലെ പഴശ്ശിപ്പാറേന്റെ ഉച്ചിയിൽ വട്ടമിടുന്ന പതുപതുത്ത മേഘത്തിന്റെ ചിറകിൽ കയറാനുള്ള പണ്ടത്തെ പൂതിയോർത്ത് ഓർമ്മകളിലേക്കൊരു പുകവളയമൂതി. നീലം മുക്കിയിട്ട ഒറ്റമുണ്ടുപോലെ കക്കാടംപൊയിലിലെ ആകാശം പാറിക്കളിക്കുന്നു. മലത്തുഞ്ചത്തെ റബ്ബറൈസ്ഡ് റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ലംബോർഗിനി നോക്കി ജോസഫേട്ടൻ ദിനേശ് ബീഡിന്റെ നൂല് മുറുക്കി. നായാടംപൊയിലിലെ പഴശ്ശിപ്പാറേന്റെ ഉച്ചിയിൽ വട്ടമിടുന്ന പതുപതുത്ത മേഘത്തിന്റെ ചിറകിൽ കയറാനുള്ള പണ്ടത്തെ പൂതിയോർത്ത് ഓർമ്മകളിലേക്കൊരു പുകവളയമൂതി. തണുപ്പിൽ അങ്ങനെ നിൽക്കുമ്പോ നല്ല നാടൻ റാക്ക് 2 കവിള് കുടിച്ചു നോക്കണം. എൻ്റെ അമ്മോ, കിരുകിരാന്ന് ചിറക് മുളച്ചു വരും പോലെ തോന്നും. ജോസഫേട്ടൻ വിറ്റ സ്ഥലത്തെ മഹാളി പിടിച്ചു തുലഞ്ഞുപോയ കവുങ്ങുകൾ വെട്ടുന്ന കരിമ്പു കോളനിയിലെ ചൈരന്റെ കണ്ണിലെ കാടും കാട്ടുതേനും വറ്റിച്ച് മലയിലാകെ റിസോർട്ട് കാട് പൂത്തു. 10 പെറ്റിട്ടും ഊരയ്ക്കു കൈകുത്താതെ നീർന്നു നിന്ന് മറിയച്ചേട്ടത്തി പണ്ട് കോട്ടയത്തൂന്ന് പോന്നതിൻ്റെയും പൈപ്പിനോടും മലമ്പനിയോടും കാട്ടുമൃഗങ്ങളോടും മല്ലടിച്ചതിൻ്റെയും ഓർമ്മകൾ കൊണ്ട് ഒരു വള്ളിയൂഞ്ഞാലുണ്ടാക്കി ജോസഫേട്ടനെ കക്കാടംപൊയിലിന്ന് കോട്ടയത്തോട്ട് ആട്ടിക്കൊണ്ടിരുന്നു. പ്ലാസ്റ്റിക് കുപ്പിയിലെ ബ്രാൻഡി അറപ്പോടെ കുടിച്ച് ബാക്കിയുള്ള ഇക്കാടുകൂടി ഇല്ലാണ്ടായ ഞാളെങ്ങോട്ട് പോകും ജോസഫേട്ട എന്നൊരാന്തലിൽ ചൈരനോടൊപ്പം കോളനിയാകെ വിയർത്തു. വികസനപ്പെരുക്കങ്ങളുടെ യന്ത്രക്കൊളുത്തിൽ കുടുങ്ങി നേർത്തുപോയ കുലദൈവങ്ങളും കാർന്നോന്മാരുടെ ഓർമ്മയും കുരുതിത്തറയിലെ കോഴിച്ചോര പോലെ കറുത്തുകിടന്നു. കാട്ടുപന്നിയും കൂരനും മലയണ്ണാനും മയിലും കാട്ടുകോഴിയും വേരറ്റുപോകുന്ന കാട്ടിലെ കുന്നുകേറി ആകാശത്തെങ്ങോ മാഞ്ഞു പോകുന്നത് നോക്കി ചൈരൻ കപ്പയും കാന്താരിച്ചമ്മന്തിയും തിന്നോണ്ടിരുന്നു. തീപിടിച്ചതുപോലുള്ള ആകാശത്ത് പേടിച്ചിട്ടെന്നോണം മേഘങ്ങൾ പരക്കം പായുന്നതും നോക്കി താഴേന്നിരമ്പിക്കേറി വരുന്ന നഗരാരവം കേട്ട് മുണ്ഡനം ചെയ്യപ്പെട്ട കുന്നിൽ വിളറി നിൽക്കുന്ന ചൈരനെയും നോക്കി ജോസഫേട്ടനും മറിയച്ചേടത്തിയും വേരുകൾ തിരഞ്ഞ് ഓർമ്മകളുടെ വള്ളിയൂഞ്ഞാലിലാടി. തീപിടിച്ചതുപോലുള്ള ആകാശത്ത് പേടിച്ചിട്ടെന്നോണം മേഘങ്ങൾ പരക്കം പായുന്നതും നോക്കി താഴേന്നിരമ്പിക്കേറി വരുന്ന നഗരാരവം കേട്ട് മുണ്ഡനം ചെയ്യപ്പെട്ട കുന്നിൽ വിളറി നിൽക്കുന്ന ചൈരനെയും നോക്കി ജോസഫേട്ടനും മറിയച്ചേടത്തിയും വേരുകൾ തിരഞ്ഞ് ഓർമ്മകളുടെ വള്ളിയൂഞ്ഞാലിലാടി.